അസ്സലാമു അലൈക്കും പച്ചൂസ് കിച്ചനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ചെമ്മീൻ കറി, ചപ്പാത്തി, അതുപോലെ ചെമ്മീനിട്ട ഉപ്പുമാവ്. അപ്പോൾ ഇനി ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക, അപ്പോൾ ഓൾ ബട്ടൺ വരും, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാനിരുന്ന് വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ആദ്യമായിട്ട് കറി തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലോട്ടേക്ക് രണ്ട് കുഞ്ഞുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു തേങ്ങ ഇട്ട് കൊടുക്കാം. ഉച്ചക്കേക്കും കൂടിയിട്ടാണ് ഞാൻ ഈ കറി വെക്കുന്നത്, അതുകൊണ്ടാണ് ഒരു തേങ്ങ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 3 ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ നിറയെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ അളവിൽ ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം വാളംപുളി ഇട്ട് കൊടുക്കാം. ഇത്രയും മതിയാവും. ഇനി ഇതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ച് നല്ലതുപോലെ അരച്ചെടുത്തിട്ട് വരാം. ഇനി അടുപ്പിലോട്ടേക്ക് ഒരു ചട്ടി വെച്ച് കൊടുക്കാം. ഫ്ലെയിം കൊടുത്തിട്ടില്ല. ഇതിലേക്ക് ഒരു 6 കുഞ്ഞുള്ളി മുറിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അല്പം കരിവേപ്പില ചേർത്ത് കൊടുക്കാം. അതുപോലെ 2 തക്കാളി കൂടെ ചെറുതായി അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അല്പം ഉപ്പും കൂടെ ചേർത്ത് നല്ലതുപോലെ കൈകൊണ്ട് ഞെരടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 350 ഗ്രാം ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഇതുമിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു, കൈകൊണ്ട് തന്നെ ഇളക്കി യോജിപ്പിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച അരപ്പൊഴിച്ച് കൊടുക്കാം. 2 പ്രാവശ്യമായിട്ടാണ് ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. ഇത് മുഴുവൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വീണ്ടും അല്പം കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇതിൻ്റെ ഉപ്പ് അല്പം കുറവുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുത്ത് ഫ്ലെയിം ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ തിളച്ച് വരട്ടെ. അപ്പോഴേക്കും ഉപ്പുമാവിനുള്ള റവ നമുക്ക് നല്ലതുപോലെ വറുത്തെടുക്കാനായിട്ടുണ്ട്. 2 ഗ്ലാസ് റവയാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം. നല്ല മണം വരുന്നവരെയാണ് വറുത്തെടുക്കേണ്ടത്. സിമ്മിലിട്ടിട്ട് വേണം വറുത്തെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ ആർക്കേജ് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല സ്വാദായിരിക്കും ഉപ്പുമാവിനുണ്ടാവുക. ഇനി കൈയിളക്കാതെ നല്ലതുപോലെ വറുത്തെടുക്കാം. ഇപ്പോൾ പാകത്തിന് ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. അപ്പോഴേക്കും കറി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്, നല്ലതുപോലെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇത് റെഡിയായതിനു ശേഷം ഇതിൻ്റെ ഫ്ലെയിം അണച്ച് വെക്കാം. ഇനി ചപ്പാത്തി ചുട്ടെടുക്കാം. കുറച്ച് ചപ്പാത്തിയും പിന്നെ കുട്ടികൾക്ക് ഉപ്പുമാവുമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഒട്ടും തന്നെ എണ്ണ ചേർക്കാത്ത ചപ്പാത്തിയാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി ഇത് തിരിച്ചു മറിച്ചുമിട്ട് നല്ലതുപോലെ വേവിച്ചെടുക്കാം. ഇതുപോലെ ബാക്കിയുള്ള ചപ്പാത്തിയും ചുട്ടെടുക്കാം. ഏകദേശം എല്ലാ ചപ്പാത്തിയും റെഡിയാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള താളിപ്പ് റെഡിയാക്കണം. അതിനായിട്ട് ഒരു ചെറിയ പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഫ്രിഡ്ജിലാണ് വെളിച്ചെണ്ണ വെക്കാറ്, അതുകൊണ്ടാണ് ഇതുപോലെ ഉള്ളത്. ഏകദേശം 1/2 ടീസ്പൂണാണ് വെളിച്ചെണ്ണ ആവശ്യമായിട്ടുള്ളത്. ഇനി ഇതിലേക്ക് അല്പം തേങ്ങ കൊത്തിട്ട് കൊടുക്കാം. തേങ്ങ കൊത്തിട്ട് കൊടുക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റായിരിക്കും ഈ കറിക്ക് ഉണ്ടാവുക. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മൂത്ത് വരണം, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇത് ചെറുതായി മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 6 കുഞ്ഞുള്ളി ചെറുതായി അരിഞ്ഞതും അല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ കളർ മാറുന്നതുവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഏകദേശം കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 3 വറ്റൽമുളക് കൂടെ ചേർത്ത് നല്ലതുപോലെ നിളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ കടുക് ചേർക്കുന്നില്ല. തേങ്ങാക്കൊത്തും കുഞ്ഞുള്ളിയും കറിവേപ്പിലയും കായ്മുളകൊക്കെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇനി കറിയിലോട്ടേക്ക് ഈ റെഡിയാക്കി വെച്ച
ഈ താളിപ്പ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചപ്പാത്തിക്ക് ആവശ്യമായ കറി റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇതിന് ശേഷം ഉപ്മാവ് തയ്യാറാക്കിയെടുക്കാം. നേരത്തെ റവ വറുത്തെടുത്ത സെയിം പാനിലോട്ടേക്ക് തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 2 ടീസ്പൂൺ അളവിലാണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനി വെളിച്ചെണ്ണയിലോട്ടേക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. മുളക്, മഞ്ഞൾ, ഉപ്പ് ഇവ ചേർത്ത് നല്ലതുപോലെ യോജിപ്പിച്ചെടുത്ത ചെമ്മീനാണിത്. മറ്റൊന്നും ചേർത്തിട്ടില്ല. ഇനി ഇത് ചെറുതായി ഒന്ന് ഫ്രൈ ആക്കിയെടുക്കാം. ഒരുപാട് ഒന്നും വേവേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഏകദേശം ചെമ്മീൻ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 5 കുഞ്ഞിയുള്ളിയും 1 തക്കാളിയും അല്പം ഇഞ്ചി പേസ്റ്റും അല്പം വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ക്യാമറ ഓഫായി പോയി ആ സമയത്ത്, അതുകൊണ്ടാണ് പറഞ്ഞത്. അല്പം കരിവേപ്പില കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. നേരത്തെ ചെമ്മീന് കണക്കായി ഉപ്പാണ് ഇട്ടിട്ടുള്ളത്. ബാക്കിയുള്ള ഉപ്പ് വീണ്ടും ചേർത്ത് കൊടുക്കണം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് കൂടെ വഴണ്ട് വരണം. ഇപ്പോൾ ഉള്ളിയൊക്കെ പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ അളവിൽ മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ മുളകിൻ്റെയും മഞ്ഞളുടെ ഒക്കെ പച്ചമണം മാറുന്നത് വരെയാണ് ഇങ്ങനെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കേണ്ടത്. റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്മാവിന് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഉപ്പൊക്കെ പാകമാണോന്ന് നോക്കണം. അതിനുശേഷം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിൽ അല്പം ഉപ്പ് കുറവുണ്ട്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടച്ചു വെച്ച് വെട്ടിത്തിളക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ നല്ലതുപോലെ വെട്ടിത്തിളക്കുന്നുണ്ട്. ഉപ്പൊക്കെ പാകത്തിന് ഇട്ടിട്ടുണ്ട്. റവക്ക് കണക്കായ ഉപ്പാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് ഫ്ലെയിം കുറച്ച് വെച്ചതിന് ശേഷം റവ ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം റവ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ റവ ഈ വെള്ളത്തിലൊക്കെ കുതിർന്ന വിധത്തിൽ വേണം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ നല്ലതുപോലെ ഒട്ടും കട്ടയില്ലാതെ വേണം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാനായിട്ട്. അപ്പം നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൽ പച്ചമുളകൊന്നും ഞാൻ ചേർത്തിട്ടില്ല, കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനായിട്ടുള്ളത് കൊണ്ട് തന്നെ. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ പച്ചമുളക് ചേർക്കാവുന്നതാണ്. നല്ല സ്മെല്ല് വരുന്നുണ്ട്, കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാവും ഈ റെസിപ്പി. അപ്പം ഈ ഉപ്മാവിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഫ്ലെയിം അണച്ചു കൊടുക്കാം. ഉപ്മാവ് ഞാൻ അല്പം എടുത്ത് വാഴയിൽ ഇതുപോലെ കെട്ടി വെച്ചിട്ടുണ്ട്. അല്പസമയം കഴിഞ്ഞതിന് ശേഷം തുറന്ന് നോക്കാം. നല്ല സ്മെല്ലായിരിക്കും ഇത് തുറക്കുമ്പോഴുണ്ടാകും. അതുപോലെ തന്നെ അല്പം പിക്കിളും കൂടെ ചേർത്ത് ഇത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ തീർച്ചയായും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാ ഇതുവരെ എൻ്റെ വീഡിയോസ് കാണാത്തവർ തീർച്ചയായും കാണണം. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. താങ്ക് യു.